അടിപൊളി അടിപൊളി തോരനും തീയലും എല്ലാം സൂപ്പർ. 80 രൂപ 100 രൂപ താഴെ വന്നു കഴിഞ്ഞാൽ 3 സ്പെഷ്യൽ എല്ലാം കൂടെ ഫുള്ള് അടിച്ച് പൊളിച്ച് കഴിച്ചിട്ട് പോവാം. പ്രിയപ്പെട്ടവരെ നമസ്കാരം. നമസ്കാരം നമസ്കാരം. ഇന്ന് ഞങ്ങൾ ഫാമിലി എല്ലാം ഉണ്ട്. ഞാനുണ്ട്, അമ്മയുണ്ട്, അമ്മയുണ്ട്, ചേച്ചിയുണ്ട്. ഇത് ചേച്ചിയൊക്കെ അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ഒന്ന് പറയുന്നത്. ചേച്ചിയുടെ മോന, ഞങ്ങളുടെ മോന്, മോള്, ബാക്കി ക്യാമറ എടുത്തുകൊണ്ടിരിക്കുന്നത് ചേച്ചിയുടെ മൂത്ത മോൻ കാർത്തിയാണ് കേട്ടോ. കാർത്തി ഇടയ്ക്കിടയ്ക്ക് വരുന്നോണ്ട് തന്നെ എല്ലാവർക്കും അറിയായിരിക്കും. അതെ, ഞങ്ങളുടെ ഫാമിലിയിലെ ഒരു വിശേഷ ദിവസമാണിന്ന്. ഞങ്ങളുടെ മോളെ ഇന്ന് എഴുത്തിനിരുത്തി, അതും കോട്ടയത്ത് പനച്ചിക്കാട് ദക്ഷിണ മൂകാംബിക എന്ന് പറയുന്നൊരു ദേവീക്ഷേത്രത്തിലാണ് നമ്മൾ വന്നിരുന്നത്. അന്നേരം ഇവിടെ വന്നപ്പോൾ എന്തെങ്കിലും കോട്ടയത്തിനെ സംബന്ധിച്ചിട്ടുള്ള ഒരു ഭക്ഷണ വീഡിയോ നമ്മൾ എടുക്കണമല്ലോ അല്ലേ. ഭക്ഷണത്തിന്റെ വീഡിയോ ചെയ്യുമ്പോൾ എന്താണ്ട് തീർച്ചയായിട്ടും എടുക്കണമല്ലോ എന്നോട് പറയുന്നത് കേട്ടോ. ഭക്ഷണപ്രിയയിൽ ഊണും മീനും സ്പെഷ്യലായിട്ട് കഴിക്കുന്ന ഒരു വ്യക്തിയാണ്, കൊല്ലക്കാരിയാണ്. കൊല്ലക്കാരുടെ ഒരു മെയിൻ ഐറ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ മീനാണല്ലോ. അന്നേരം മീൻ എന്താ പറയുന്നത്, മീനിന്റെ വെറൈറ്റികൾ ഇഷ്ടപ്പെടുന്ന ഞങ്ങളുടെ അമ്മയും കൂട്ടിയിട്ട് നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് കോട്ടയം കോടിമാതയിലുള്ള PCK പോലീസ് കാൻറ്റീൻ. നല്ല വൈബാണ് കേട്ടോ സ്ഥലമൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പുറത്തൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കായലാണോ തോടാണോ എന്ന് അറിയത്തില്ല, തോടാണല്ലേ. ആ തോടൊക്കെ ആയിട്ട് പോലീസ് കാൻറ്റീൻ. ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 50 രൂപയാണ് ഊണിന്. പിന്നെ എല്ലാ സാധനങ്ങളും നമുക്ക് സ്പെഷ്യലൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു 30 രൂപ റേഞ്ചിലാണ് വരുന്നത്. ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണ് ഇവരുടെ മെയിൻ ഐറ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഒരു 100 രൂപ വന്നു കഴിഞ്ഞാൽ, ഒരു 80 രൂപ വന്നു കഴിഞ്ഞാൽ തന്നെ നമുക്ക് വയറ് നിറച്ച് ഭക്ഷണവും സ്പെഷ്യലൊക്കെ കഴിച്ചുകൊണ്ട് പോവാം. നമുക്കൊന്ന് കഴിച്ചു നോക്കണ്ട എല്ലാവർക്കും. വിശന്നിരിക്കുക, നല്ല വിശന്ന് വയറ് നല്ല കത്തിയിരിക്കുകയാണ് അല്ലേ. അമ്മയ്ക്കോ അമ്മ എന്തിനും തയ്യാറാണ്. അമ്മ ഇടയ്ക്കായിട്ട് പറയുന്നുണ്ട്, ഇടയ്ക്കൊക്കെ പണ്ട് വീഡിയോ കൊണ്ടുവരും. ഇപ്പൊ കൊണ്ടുവന്ന അമ്മ പറയുന്നത് ഇപ്പൊ വ്ളോഗിലൊന്നും ഞാൻ പ്രത്യക്ഷപ്പെടുന്നില്ല. ഫോളോവേഴ്സ് ഒക്കെ ചോദിക്കുന്നുണ്ടോ ചോദിക്കുന്നുണ്ടോ. ഫോളോവേഴ്സ് ഇന്ന് അമ്മയും അമ്മയും ചേച്ചിയും എല്ലാവരും ആയിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. നേരെ നമുക്ക് ഇവിടുത്തെ PCKയിലെ ഭക്ഷണ രുചി വിശേഷങ്ങളിലേക്ക് കടക്കാം. ചേട്ടാ നമസ്കാരം. നമസ്കാരം. പോലീസ് കാന്റീനാണോ? അല്ല അല്ല, പോലീസ് കാന്റീനിലെ കുക്കാണ്. എന്താ ചേട്ടാ പേര്? റസ്റ്റിൻ. റസ്റ്റിൻ, അടിപൊളി പേരാണല്ലോ. എന്തൊക്കെ വിശേഷം? നല്ല വിശേഷം. ആദ്യം തന്നെ ഈ പോലീസ് ക്യാൻറ്റീൻ PCK, ഇതിന് ഈ ഒരു പേര് വരാൻ കാരണം പോലീസുകാർക്ക് വേണ്ടിയിട്ട് മാത്രം തുടങ്ങിയ ഒരു ക്യാൻറ്റീൻ ആണോ, അതോ എല്ലാവർക്കും കൂടെ വേണ്ടിയിട്ട്, പൊതുജനങ്ങൾക്ക് കൂടെ വേണ്ടിയിട്ട് തുടങ്ങിയതാണോ? പോലീസിനും പൊതുജനങ്ങൾക്കും കുറഞ്ഞ നിരക്കിൽ ഭക്ഷണം കൊടുക്കാന്നുള്ള ഉദ്ദേശത്തോടെ തുടങ്ങിയ ക്യാൻറ്റീൻ. അതാണ് നമ്മുടെ മെയിൻ ഹൈലൈറ്റ്, കുറഞ്ഞ നിരക്കിൽ ഭക്ഷണം എത്തിക്കുക. ഓക്കെ, എന്തൊക്കെയാണ് നമ്മളിവിടെ കൊടുക്കുന്നത്? ബ്രേക്ക്ഫാസ്റ്റ് മുതൽ പിന്നെ ലഞ്ച് വരെ, ലഞ്ച് ക്ലോസ് ആയി, പിന്നെ വൈകുന്നേരം ടീയുടെ ചെറിയ പരിപാടിയാണ്, അത്രേയുള്ളൂ. ഡിന്നർ കാര്യങ്ങളൊന്നും? ഡിന്നർ ഒന്നും. ഉച്ചക്കത്തെ നമ്മുടെ ഊണും കാര്യങ്ങളൊക്കെയാണ് നമ്മുടെ മെയിൻ. ഉച്ചക്കത്തെ ഊണാണ് മെയിൻ. മെയിൻ രാവിലെ എന്തോ പ്രഭാത ഭക്ഷണം കൊടുക്കാറുള്ളത്? രാവിലെ സാധാരണ ബ്രേക്ക്ഫാസ്റ്റ് ഇഡ്ഡലി, അപ്പം, ഇടിയപ്പം, ചപ്പാത്തി, പൊറോട്ട, അങ്ങനെയുള്ള ഐറ്റംസ് എല്ലാം. അങ്ങനെയുള്ള ഐറ്റം എല്ലാ ഐറ്റംസിനും വളരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണ് നമ്മൾ കൊടുക്കുന്നത് അല്ലേ. രാവിലത്തെ ഒരു ബ്രേക്ക്ഫാസ്റ്റിന് വന്നു കഴിഞ്ഞാൽ എത്ര രൂപയ്ക്ക് കഴിച്ചിട്ട് പോകാം? അത് ഒരു മിനിമം 50 രൂപയ്ക്കകത്ത് എല്ലാം, ചായ ഉൾപ്പെടെ, കറിയും. ചായ ഉൾപ്പെടെ 50 രൂപയ്ക്ക് കഴിച്ചുകൊണ്ട് പോകാം, അതാണ് നമ്മുടെ മെയിൻ ഹൈലൈറ്റ്. ഉച്ചക്കത്തെ ഭക്ഷണങ്ങൾ എന്തൊക്കെയാണ് നമ്മൾ കൊടുക്കുന്നത്? ഊണ് മാത്രം? ഉച്ചക്കത്ത് ഊണ് മാത്രമേ ഉള്ളൂ. ഊണ് മാത്രം, ബിരിയാണി മീൽസ് മാത്രമേ ഉള്ളൂ. ബിരിയാണിയില്ല. മീൽസിന് എന്താ വിലയാ? മീൽസിന് 50 രൂപ. 50 രൂപയാണ് മീൽസ്. മീൽസിനകത്ത് എന്തൊക്കെ കറികളാണ് ഇവിടെ ഇപ്പൊ കൊടുക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ? സാമ്പാറ്, രസം, പിന്നെ മീൻകറി. സാമ്പാറ്, രസം, മീൻകറി, പിന്നെ തൊടുകറികള്, എന്തെങ്കിലും വെറൈറ്റി ആണ്. 3 ഐറ്റം ഉണ്ടാവും. തൊടുകറികളൊക്കെ ഓരോ ദിവസം ഓരോന്നായിരിക്കും. പപ്പടവും കൊടുക്കും. പപ്പടം, സാമ്പാറും, പുളിശ്ശേരി. സാമ്പാറോ പുളിശ്ശേരി. അപ്പൊ ഓരോ ദിവസം പുളിശ്ശേരി, രസം, പച്ചമുളക്, ഇത് മാറി മാറി വരും. മാറി മാറി വരും. 3 ഒഴിച്ചുകറി, 3 തൊട്ടുകറി, പിന്നെ കമ്പൽസറി. കമ്പൽസറി. ഓക്കെ, അങ്ങനെ സ്പെഷ്യൽ ഐറ്റംസ്, എക്സ്ട്രാ ഐറ്റംസ് ഒക്കെ ചെറിയ വിലയുള്ളു, 20 രൂപയും 30 രൂപയും. സ്പെഷ്യലിന്റെ കാര്യം എന്തൊക്കെ സ്പെഷ്യൽ ആണ്? സ്പെഷ്യൽ നമ്മൾ ബോർഡിനകത്ത് ഗൂഗിൾ ചെയ്ത് നോക്കിയപ്പോൾ തന്നെ കണ്ട്, കരിമീനൊക്കെ 40 രൂപ എന്നൊക്കെ പറഞ്ഞിട്ട് 3 വർഷം മുന്നേ കണ്ടത്. ഇപ്പം എന്തൊക്കെയാണ് സ്പെഷ്യൽ? ഇപ്പോഴത്തെ വില വിവരങ്ങൾ എങ്ങനെയാണ്? ഇപ്പം അയില, മത്തി, കിളിമീൻ, പൊടിമീൻ, പൊടിമീൻ, പീര, ലിവറ്, കക്ക, പിന്നെ ബീഫ്, ഇത്ര ഐറ്റംസ് ഉണ്ട്. ഇതിന്റെ വിലയും കൂടെ ഒന്ന്. കക്കയും പീരയും പൊടിമീനും അതൊക്കെ വന്നിട്ട് 30 രൂപയും. ബീഫിന് പിന്നെ ഇവിടെ നമുക്ക് പുറത്ത് കിട്ടുന്ന ഇല്ല, വരാൻ ഒരാളും കൂടി ഉണ്ട്. ഉണ്ട്. സ്റ്റേഷനിലെ സാർമാരെല്ലാം ഇവിടുന്ന് കഴിക്കുന്നത്? ഇല്ല, എല്ലാവരും ഇവിടെ വിശ്വസിച്ച് കഴിക്കാം. കഴിക്കാം, അതാണ് നമ്മുടെ മെയിൻ ഹൈലൈറ്റ്. ഓക്കെ റസിൻ ചേട്ടാ, യെസ്, ഞങ്ങൾ കൂടെ റെസ്റ്റ് എടുത്തൊന്ന് കഴിച്ചിട്ട് പോട്ടെ. ഓക്കെ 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 ഓക്കെ. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഊണ് ഇവിടെ റെഡിയായി വന്നിരിക്കുകയാണ് കേട്ടോ. 50 രൂപയാണ് നോർമൽ ഊണ് വരുന്നത്. ആദ്യമേ പറഞ്ഞ പോലെ തന്നെ 3 തൊടുകറികളാണ് വരുന്നത്. പാവയ്ക്ക, തീയലുണ്ട്, കൂമ്പും പയറും തോരനുണ്ട്, ഒരു അച്ചാറുണ്ട്, ഒരു പപ്പടമുണ്ട്, പിന്നെ ഒഴിച്ച് കറിയായിട്ട് സാമ്പാറുണ്ട്, രസമുണ്ട്, മീൻചാറുണ്ട്. സ്പെഷ്യൽ എല്ലാം 30 രൂപ, ഒരു 40 രൂപ റേഞ്ചിലാണ്. 30 രൂപയാണ് ഇതെല്ലാം വരുന്നത്. ബീഫിന് മാത്രമാണ് 70 രൂപ വരുന്നത്.
ഇത്രയും ഒരു ക്വാണ്ടിറ്റിയിലുള്ള മീൻ ബീരാണെങ്കിൽ 30 രൂപ, രണ്ട് മീൻ വറുത്തതാണെങ്കിൽ 30 രൂപ, അയലാണെങ്കിൽ 30 രൂപ, പിന്നെ ആണ് ചൂട ഇതാണെങ്കിൽ 30 രൂപ. ഈ ഒരു രീതിയിലാണ് മീൻ വില വരുന്നത്, സ്പെഷ്യലിൻ്റെ വില വരുന്നത്. എന്തായാലും എൻ്റെ ചുറ്റിനും ഇങ്ങനെ ആളുകൾ ഇങ്ങനെ ഇരുന്നിട്ട് പാത്രങ്ങളെല്ലാം കൂടെ വെച്ചിട്ടിരിക്കാൻ പോലും സ്ഥലമില്ലാത്ത സിറ്റുവേഷനിലാണ് ഞങ്ങളിപ്പോൾ ഇരിക്കുന്നത്. അണിച്ചുണ്ട്, അമ്മ ഇവിടെ മുഴുകിയിരിക്കുകയാണ്, ഭക്ഷണത്തിൽ മുഴുകിയിരിക്കുന്നതുകൊണ്ട് തന്നെ അമ്മ ഇവിടെ ശ്രദ്ധിക്കുന്നില്ല. എന്തായാലും ആദ്യം സാമ്പാറിൽ നിന്ന് തന്നെ തുടങ്ങാം അല്ലേ? ആദ്യം സാമ്പാർ, ആദ്യം ഇച്ചിരി സാമ്പാർ ഒഴിക്കാം. നമ്മൾ സാമ്പാർ പപ്പടം കൂടെ കഴിച്ചു നോക്കിയോ? കഴിച്ചു. എങ്ങനെയുണ്ടായിരുന്നു? ആളിച്ചി ഇച്ചിരി വിടക്ക, അതുകൊണ്ട് അങ്ങനെ കഴിച്ചു നോക്കി കേട്ടോ. എന്തായാലും സാമ്പാർ ഒഴിച്ചിട്ടുണ്ട്, പപ്പടവും കൂടെ അതിനകത്ത് മിക്സ് ചെയ്ത് നമുക്കൊന്ന് കഴിച്ചു നോക്കാമേ. നല്ല സാമ്പാർ, എനിക്ക് സാമ്പാർ ഇഷ്ടപ്പെട്ടു. സാമ്പാർ വന്നാൽ കണ്ടോ, നല്ല രസമുണ്ട്. ചോദിച്ചു കഴിച്ചോട്ടെ. ചേച്ചി കൂട്ട്, നല്ല സാമ്പാറാണെങ്കിൽ കൂട്ടുണ്ടായോ? നല്ല സാമ്പാറുണ്ടോ? എല്ലാം കൂടി ഇവിടെ വെച്ചേക്കുന്നതുകൊണ്ട് തന്നെ ഇവിടെ ബാക്കിയുള്ളവർക്ക് ഒരു മാർഗ്ഗ തടസ്സമായിട്ട് ഞാനിവിടെ ഇരിക്കുകയാണ് കേട്ടോ. അന്നേരം ഓരോന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് ഇവർക്ക് ഓരോന്ന് ഹാൻഡ് ഓവർ ചെയ്യാനുള്ള ഒരു എഗ്രിമെൻറ്റിലാണ് ഇത്രയും വാങ്ങിയിരിക്കുന്നത്. ആദ്യം നമ്മുടെ ഈ വലത്തശത്തിരിക്കുന്ന നത്തോലി ഫ്രൈ ആണ് കേട്ടോ. നത്തോലി ഒരു ചെറിയ മീനെന്ന് പറഞ്ഞ്, ചെറിയ മീനല്ല എന്ന് പറഞ്ഞ് കേട്ടിട്ടില്ലേ? അതെ, നത്തോലി തന്നെ ആദ്യം കഴിച്ചു തുടങ്ങാം. നല്ല നത്തോലി, നത്തോലി അവിടെ ചിത്രക്കാരുണ്ടല്ലോ. കഴിച്ചു നോക്കിയാൽ ഞാൻ അടുത്തിരിക്കുന്നതെന്ന് പറഞ്ഞാൽ ബീഫുണ്ട്, തൊടുകറികളായിട്ടിരിക്കുന്ന ഈ ഒരു തോരൻ, കൂമ്പും പയറും തോരൻ അല്ലേ അമ്മ? ഇത് എപ്പോഴും വീട്ടിൽ വാഴ ഉണ്ടായിരുന്ന സമയം തൊട്ട് കൂമ്പ് എന്ത് പറയുന്ന പിണ്ടി, പിന്നെ കായ, അങ്ങനെ വാഴയില മാത്രമേ ഉള്ളൂ ഞങ്ങൾക്ക് തോരൻ വെച്ച് തരാതിരുന്നിട്ടുള്ളത്. പക്ഷേ ഇപ്പോഴറിയുന്ന അതിനും ഒരു സാധ്യത ഉണ്ടെന്ന്. അന്നേരത്തേക്കും വാഴയില്ല വീട്ടിൽ അല്ലേ? പിന്നെ പറയുന്നത് ഞാനൊരു മരവാഴ ഉണ്ടെന്ന്. നല്ല തോരൻ ഉഗ്രനായിട്ടുണ്ട് കേട്ടോ, തോരനടുപൊളി. പിന്നെ പാവക്കാടും കൂടെ നമുക്കൊന്ന് കഴിച്ച് നോക്കാം. പാവയ്ക്ക വെച്ചിട്ടുള്ള തീയൽ കേട്ടോ, ഇത് അങ്ങനെ നമ്മുടെ നാട്ടിലൊന്നും കിട്ടിയിട്ടില്ലല്ലോ. അമ്മ ഇത് കഴിച്ചിട്ടുണ്ടോ അമ്മ നേരത്തെ പാവയ്ക്ക തീയൽ? എന്നാള് വെച്ചായിരുന്നു? ആ അമ്മ വെച്ച് തന്നായിരുന്നു, ഞാൻ കഴിച്ചില്ലായിരുന്നു കേട്ടോ, സോറി മദറേ. ഇതും കൂടെ ഒന്ന് കഴിച്ചു നോക്കാം. പാവയ്ക്ക തീയലും കൊള്ളാം. തീയലും ഉണ്ടോ പാവയ്ക്ക തീയൽ? കയ്പില്ല. പാവയ്ക്കെന്ന് പറഞ്ഞാൽ പൊതുവെ എല്ലാവർക്കും കഴിക്കാൻ വയ്ക്കുന്ന മടുപ്പാണല്ലോ. കാരണം എന്താ, പാവയ്ക്ക് കയ്പുള്ളുണ്ട്, പക്ഷേ ഇവിടെ കയ്പില്ലെന്നാണ് പറയുന്നത്. ശരിയാ, കയ്പില്ല. എന്തായാലും നമുക്ക് ഇനി അടുത്തിരിക്കുന്നതെന്ന് പറഞ്ഞാൽ ബീഫാണ് കേട്ടോ. ബീഫ് ഇവിടെ എല്ലാവരും നോക്കിക്കൊണ്ടിരിക്കുന്ന ബീഫാണ് കേട്ടോ. ഈ ഒരു ബീഫിനകത്തൊന്നും ഒരു കഷ്ണം എനിക്ക് കിട്ടും ടേസ്റ്റ് ചെയ്യാൻ നോക്കാനായിട്ട്. അത് കഴിയുമ്പോൾ ഇതങ്ങ് പോവും, അതാണ് ഇപ്പോൾ സംഭവിക്കാൻ പോകുന്നത്. എന്തായാലും ബീഫിന് ഒരു കഷ്ണം കഴിച്ചു നോക്കാം. റെസ്റ്റിൻ ചേട്ടൻ ആൾ പുലിയാണ് കേട്ടോ. റെസ്റ്റിൻ ചേട്ടൻ ഇതെല്ലാം ഉണ്ടാക്കുന്നുണ്ടോ? എന്തായാലും ബീഫ് നമുക്ക് ചോറിനകത്ത് കൊണ്ട് വെച്ചെന്ന് കഴിച്ചു നോക്കാം. കറികളെല്ലാം കൊള്ളാന്ന്, തോരനും തീയലും എല്ലാം സൂപ്പർ സൂപ്പർ. അണ്ണ അമ്മയ്ക്ക് അവിടെ ചോറും വന്നിട്ടുണ്ട്. എന്തായാലും ബീഫ് ഉഗ്രം കേട്ടോ, ഒരു രക്ഷയില്ല. ഇത് പിന്നെ നമ്മുടെ അയലയാണ് ഇരിക്കുന്നത്, അയലയും കൊണ്ട് കഴിച്ചു നോക്കാം. പിന്നെ കിളിമീന, കിളിമീൻ ചെങ്കലല്ലേ? കിളിമീൻ ചെങ്കല നമ്മുടെ ചെങ്കല് കഴിച്ചു നോക്കാം. ചുമന്നങ്ങോര, ചെങ്കലവ, കിളിമീൻ, കിളിമീനും കൊള്ളാം. അണി പീര, ചൂടപ്പീര കാണാൻ തന്നെ നല്ല രസമുണ്ട് കേട്ടോ. ചൂടപ്പീര എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ, ചോറായിട്ട് ഇങ്ങനെ കുഴച്ചടിച്ച് തന്നെ നല്ല ടേസ്റ്റാണ്. കായ് അടിപൊളി ചൂടപ്പീര, ഒരു വെറൈറ്റി ടേസ്റ്റ്. കഴിച്ചു നോക്കിയോടെ ചൂടപ്പീര. കൊച്ചുള്ളിയൊക്കെ ചേർന്നുള്ള കറക്റ്റ് അറിയാൻ പറ്റുന്നത്, ശരിക്കും തന്നെ അറിയുന്നില്ല. പക്ഷേ ടേസ്റ്റ് ഒരു വെറൈറ്റി ആണെന്നുള്ളത് മനസ്സിലായി കേട്ടോ. അമ്മേ ഇനി മുതൽ ഇതേ ഉണ്ടാക്കി തരണേ? ഉണ്ടാക്കി തരാം. ഉണ്ടാക്കി തരുന്ന ഉണ്ടാക്കി തന്നെ നമുക്ക് തീർച്ചയായിട്ടും ഞാൻ കമ്പനി ഇടാം കേട്ടോ. കൂടെ പേര് ചൂടപ്പേര് മിക്സ് ചെയ്ത് ചോറിൻ്റെ കൂടെ കഴിക്കണമെന്നുണ്ട്, വേറെ കറിയൊന്നും വേണ്ട കേട്ടോ. പിന്നെ കക്കാർച്ചി ഉണ്ട്, കക്ക വെറും പൊടിക്കക്കയാണ് കേട്ടോ, കുഞ്ഞം കക്ക. ചിരിയേ ഉള്ളൂ കക്ക. കക്ക കുഴപ്പമില്ല, കൊള്ളാം. ഇനി ഒഴിച്ചു കൂട്ടാനായിട്ട് രസം വരുന്നുണ്ട്, ചില ദിവസം രസം കാണും. ഇല്ലാന്നുണ്ടെങ്കിൽ കുടിച്ചേരി കാണും. പിന്നെ മീൻചാറുണ്ട് കേട്ടോ, മീൻചാറൊന്നും ഒഴിച്ചില്ല. സാമ്പാർ ഉഗ്രനായതുകൊണ്ട് തന്നെ സാമ്പാറിൽ നിന്ന് നേരെ പുളി രസത്തിലോട്ട് കിടന്നു കേട്ടോ. രസം കൂടെ ഒഴിച്ചിട്ട് പിടിക്കാൻ കഴിച്ചു നോക്കാം.
ഉഗ്രൻ അടിപൊളി. അമ്പത് രൂപയ്ക്ക് ഊണും 30 രൂപയ്ക്ക് സ്പെഷ്യലും, ഇത് തന്നെയാണ് ഇവിടുത്തെ ഹൈലൈറ്റ്. അതും ടേസ്റ്റിൻ്റെ കാര്യത്തിൽ ഒരു കുഴപ്പമില്ല, നല്ല മാന്യമായിട്ടുള്ള രീതിയിൽ, മാന്യമായിട്ടുള്ള ക്വാണ്ടിറ്റിയിൽ, മാന്യമായിട്ടുള്ള ടേസ്റ്റിൽ വിളമ്പുന്ന ഭക്ഷണമാണ്. എല്ലാവർക്കും ട്രൈ ചെയ്യാം. കോട്ടയം കോടിമാതയിലാണിത്. എന്തായാലും ഇതെല്ലാം കഴിച്ച് വീക്ഷിക്കണം. എൻ്റെ ഈ ചുറ്റിനിരിക്കുന്ന സ്പെഷ്യലിന് കണ്ണം നട്ടിരിക്കുന്ന കുറച്ച് പേര് ചുറ്റിനും ഉണ്ട്. അങ്ങനെ വീഡിയോ വിളിച്ച് വൈൻഡപ്പ് ചെയ്യാണ്. അങ്ങനെ അടുത്തൊരു കിടിലം വീഡിയോ ആയിട്ട് കാണുന്നവർ എല്ലാവരോടും ബൈ ബൈ.